ഫോട്ടോ ഫ്ലാഷ് ബോക്സ് പഠിച്ചാലും തുറന്നു ഫോട്ടോ ഫ്ലാഷ് എന്ത് സാധനം ഇത് സംഭവം ഇങ്ങനെ കത്തിക്കുന്ന ഫോട്ടോ ഫ്ലാഷ് അടിക്കുമ്പോൾ അടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഫ്ലാഷ് അടിക്കുന്നത് 3 പൈസകളാണ് അത്. 5 പൈസ വരും. എത്ര വേണം പീസ് ഒന്ന് ഇത് 50 രൂപ, ഇത് 100 രൂപ. ഇതെന്തല്ലേ ഇത് മുക്കിപ്പിടി ഡപ്പിയ ഇതെവിടെ ഇതിനകത്ത് ഇവിടെയാണ് തീ കൊടുക്കുന്നത്, ഇവിടെയാണ് തീ കൊടുക്കുന്നത്. ഇത് ബോക്സ് 50 രൂപ. അതൊരു ബോക്സിൽ ഇത് 2 മതി. അത് 2 കളർ മതി. ആ 2 കളർ മതി. എത്ര വേണം ഇതിൻ്റെ അകത്ത് ഇളക്കി അത് വെച്ച് കൊടുക്കണം. ഓ ഇത് ഇളക്കി നമ്മളിവിടെ കട്ട് ചെയ്ത് ഇളക്കിയാൽ അത് വെച്ച് കൊടുക്കണം. 9 10 പീസ്. ഇതെത്ര? 10 പീസ് തന്നെ. അതും 10 പീസ്. എല്ലാം 10 പീസ് തന്നെ. 10 പീസ് തന്നെ. ഇതൊരു ബോക്സ് അതെങ്ങനെ വില പീസ് ഇതാ? അതൊരഞ്ചെണ്ണോട് ആരാ അവിടെ വരുന്നോടാ.